Assalamualaikum. Seena's കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാം ഇഫ്താർ സ്പെഷ്യൽ ആയിട്ട്. അതിന് ഞാൻ ഇതിന് ഫില്ലിങ്ങിന് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ട മസാല ഒരു സവാള, വേപ്പില, 1.5 പച്ചമുളക്, മല്ലിയില, പുതിനയില, 1 ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അതാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിനു മുമ്പ് ചിക്കനിൽ മസാല വരട്ടി വെക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത്ര ഇട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനത് നല്ലോണം ഒന്ന് പുരട്ടി വെക്കുകയാണ്. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമുക്ക് വറുത്തെടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് സവാളയും വാട്ടാം. തീ കുറച്ച് വെച്ചൊക്കെയാണ് ഞാൻ. നമുക്കിത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു ഭാഗം ഫ്രൈ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ എടുത്തേക്കണ 150 ഗ്രാമാണ്. ഞാൻ അളവ് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയണത്. എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഫില്ലിങ്ങിൽ അധികം ചിക്കനാ ബീഫാ എന്താണെന്ന് വെച്ചാലും ഉണ്ടാകുമ്പോൾ നല്ലതായിരിക്കും. നമുക്കിതൊന്ന് മറിച്ചിടാം. ചിക്കനെല്ലാം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി ഈ പാനിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം വാടണമെന്നൊന്നുമില്ല, പകുതി ഒന്നായാൽ മതി. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഫ്രൈ ചെയ്യാനൊക്കെ അതിൽ ഉപ്പിട്ടത് കൊണ്ട് കുറച്ച് ഉപ്പിടണുള്ളൂ. ആ മസാലയുടെ എണ്ണ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കണ. നമുക്കിതിലേക്ക് ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കിനി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി ഇത്രയാണ് ഞാൻ എടുത്തേക്കണം. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് വാട്ടി കൊടുക്കാം. നമുക്കിനി മല്ലിയിലയും പുതിനയിലയും കൂടി ഇടാം. ചിക്കൻ ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇങ്ങനെ കൈകൊണ്ട് പിച്ചി കീറിയിട്ടതുണ്ട്. നമുക്കിതിന് ഇതിലേക്ക് ഇടാം.
നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി കൂട്ടാം. മസാല എല്ലായിടത്തും ആകാൻ പാകത്തിന് ഇളക്കി കൂട്ടാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൂന്തളിലേക്ക് ഈ ഫില്ലിങ് നിറക്കണം. അത് ഞാൻ കാണിക്കാം. നമുക്ക് കൂന്തൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് നിറക്കാം. ഇങ്ങനെ സ്പൂണിൻ്റെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് താത്തിയാൽ മതി. അപ്പോൾ അറ്റം വരെ ഇങ്ങനെ പൊയ്ക്കോളും. അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുമ്പോൾ അത് അറ്റം വരെയും ചെന്നോളും. ഇത് ഫുള്ളായിട്ടും നിറച്ചെടുക്കുക. ഇതുപോലെ അടുത്തതും ഇങ്ങനെ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഞാൻ നിറച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ടൂത്ത് പിക്ക് കുത്തി വെച്ച് കൊടുക്കാം. അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ അടച്ചു കൊടുക്കുക. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ നിറച്ച് കൊടുക്കാം. രണ്ടാമത്തെയും ഞാൻ നിറച്ചിട്ട് ഇങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ട് അടച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മൈദപ്പൊടിയിലൊക്കെ മുക്കാം. നമുക്കിനി ഇത് മൈദപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ വറുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിത് മുട്ടയിലൊന്ന് മുക്കിയിട്ട് റസ്ക് പൊടിയിലും മുക്കണുണ്ട്. നമുക്ക് ഈ എഗ്ഗിലൊന്ന് മുക്കാം. ഞാനിതിങ്ങനെ നീളത്തിലുള്ളത് കൊണ്ടാണ് പരന്ന പാത്രത്തിൽ വെച്ചേക്കണത്. ഇനി റസ്ക് പൊടിയിലൊന്ന് മുക്കാം. രണ്ടും ഞാനിത് മുട്ടയിലും റസ്ക് പൊടിയിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ മുക്കണേനും ഇതൊന്നും മുക്കാതെയും വേണമെങ്കിൽ വറുക്കാം. അപ്പോൾ ഇതൊന്ന് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേക്കണം. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ സൂക്ഷിച്ച് വേണം ഇത് ചെയ്ത് നോക്കുമ്പോൾ ചെയ്യാനായിട്ട്. നമുക്ക് ഗ്യാസ് കത്തിക്കാം. പാൻ വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടാകട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് തീ കുറച്ച് വെച്ചൊക്കെയാണ്. ഒരു വശം ഫ്രൈ ആകുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടിത്തെറിക്കണ പേടിക്കാണ് ഇത് മുട്ടയിലൊക്കെ മുക്കിയത്. ഇപ്പം ഇത്ര നേരമായിട്ടും അങ്ങനെയില്ല. നമുക്ക് ചെറിയ തീയിലാണ് ഞാൻ വെച്ചേക്കണത്. ഒന്ന് മൂടി
ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മൂടി വെച്ചതാണ്. ഈ സൈഡ് ഒന്നും അതേപോലെ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്കിത് പോരാനായിട്ടുണ്ട്. നല്ലോണം മൊരിയിച്ചെടുത്തതാണ്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാനിത് മുറിച്ച് കാണിക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കണം. അപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.